ദൈവമേ, സ്തോത്രം സ്തോത്രം സ്തോത്രം. മഹാപരിശുദ്ധനിത്യനുമായ സ്വർഗ്ഗ നല്ല പിതാവേ, നല്ലതും വിലയേറിയമായ ഈ വിശുദ്ധ ദിവസത്തിൽ കർത്താവേ, ഈ പ്രഭാതത്തിൽ പൊന്മുഖത്തേക്ക് ഞങ്ങൾ നോക്കുന്നു. ദൈവമേ, പ്രത്യേക ദൈവമേ, കുടുംബജീവിതത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്കായി ഈ ദിവസം ഞങ്ങൾ പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. കർത്താവേ, പ്രത്യേക ദൈവമേ, മാതാപിതാക്കളും മക്കളും തമ്മിൽ, കർത്താവേ, ദൈവമേ, ഭാര്യയും ഭർത്താവും തമ്മിൽ, ദൈവമേ സ്തോത്രം, സഹോദരങ്ങൾ തമ്മിൽ, കർത്താവ്, ബന്ധുജനങ്ങൾ തമ്മിൽ, കർത്താവ്, അസ്വാരസ്യങ്ങളെയൊക്കെ നേരിടുന്ന പ്രിയപ്പെട്ടവരെ ഈ സമയത്ത് ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കുടുംബജീവിതങ്ങളിലെ പ്രയാസങ്ങളെയൊക്കെ ഒന്ന് നീക്കി കർത്താവ് അവർക്ക് നീ സമാധാനം നൽകുമാറാണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ക്ഷമയോടെ കർത്താവ് ജീവിതത്തെ നേരിടുവാനും കർത്താവ് കാര്യങ്ങളെയൊക്കെ മനസ്സിലാക്കുവാനും ഒക്കെ ഉള്ള കൃപ നീ പ്രിയപ്പെട്ടവർക്ക് നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പ്രതിയാൾ ദൈവമേ, ഹല്ലേലൂയ, അവരുടെയൊക്കെ കുടുംബജീവിതത്തിൽ കർത്താവ് സന്തോഷവും സമാധാനവും, ദൈവമേ, ഹല്ലേലൂയ, ഒരു ആത്മീയ അന്തരീക്ഷത്തേക്ക് എൻ്റെ ദൈവം നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എവിടെയാണോ അവർക്ക് പ്രയാസം നേരിട്ടിരിക്കുന്ന കർത്താവ് അതിനെയൊക്കെ തിരുത്തി കർത്താവെ ക്ഷമയോടെയും ദൈവമേ സൗമ്യതയോടെയും കാര്യങ്ങളെയൊക്കെ ചെയ്തെടുപ്പാൻ അവരെ നീ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എല്ലാ അനുഗ്രഹമാക്കി കൊടുക്കുമാറാണെന്ന് നിൻ്റെ നാമം മഹത്വപ്പെടുത്തണം. സകല യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.